Hi all, welcome back to botany class. Today we are going to study about chapter 2, sexual reproduction in flowering plants. This is the first part. Before that, don't forget to like, subscribe and share. Who all love flowers? Yes, everyone loves flowers. Pookal ellavarku ishtana, alle? They have always been used as symbols for conveying love, affection, happiness, grief, mourning, etc. But flowers do not exist only for us to be used for our own selfishness. Nammude aavashyathinu vendi mathralladana flowers? No, right? Here in this chapter, let us understand the morphology, structure, and the process of sexual reproduction in flowering plants or angiosperms. Oru flowerinte section aanidu. You already studied this in your first year. So which are the parts of your flower? You can see here different parts like edukiyana, this one, style. So this part is called style. Here you can see stigma and anther, petal. This is the petal. And you can see the filament here. Sepal is present and ovary is present. So these are the different parts of your flower. Flowers are the site of sexual reproduction. Sexual reproduction nadakkunnallathu flowers ilana. So flower has male and female reproductive organs, isn't it? Observe this figure also. Already ningalkku ariyam edukkana different parts of your flower. This is petal. And you can see sepal here. And this part is called a pedicel. Allengile flower in the stem ennu parayum. Now this part you can see here. What is that? Andrecium allengil stamen. And here this part is called gynecium or carpel. Then what is this andrecium? That is the male reproductive organ. This is filament and this is anther. Filament and anther together forms what? Stamen. Male reproductive organ aanu andrecium. Antherinagathaanu pollen grains kaananullathu. Pollen grains carry male gamete. Which one is the female reproductive organ? Gynecium or carpel. This is gynecium or carpel. Edukkana different parts? Stigma, style and ovary. This whole portion is called ovary. So this is stigma, this is style and this is ovary. Fertilization nadakkanengile antherinagathulla pollen grains should reach where? Ovary. So let us discuss different process step by step. Okay. This is a typical stamen. Edukkana different parts in the nokam. So here you can see anther and this longest part is called a filament. Stamen de rendu parts aanu filament and anther. When we observe the anther, we can see a structure like this. Idu pole oru structure kaanam. Anther is bilobed. Bilobed nu parnale rendu lobe kaanam. Each lobe has two theca. Oro lobilum rendu theca kaanam. So they are called dithecas. Understood? So anther has two lobes, each lobe has two theca. Which are they? Here you can see two theca, here also two theca. First lobile rendu theca kaanam, second lobilum rendu theca kaanam. What is the function of anther? They are producing pollen grains. ഈ ഒരു പാർട്ട് നമുക്ക് എൻലാർജ് ചെയ്ത് നോക്കാം. എന്തൊക്കെയാണ് ഡിഫറെന്റ് പാർട്ട് സീൻ ഇൻസൈഡ് ദ ആന്തർ? ഈ ഒരു ബട്ടർഫ്ലൈ പോലെ കാണുന്ന പാർട്ട്. ആന്തറിന്റെ ട്രാൻസ്വേഴ്സ് സെക്ഷൻ ആണ് ഫസ്റ്റ് കാണുന്ന ഫിഗർ. അറ്റ് കോർണേഴ്സ് ഈച്ച് ആന്തർ ഹാസ് 4 മൈക്രോസ്പൊറാൻജിയ, 2 ഇൻ ഈച്ച് ലോബ്. ആന്തറിന്റെ 4 കോർണേഴ്സിലും 4 മൈക്രോസ്പൊറാൻജിയ കാണാം. ഓരോ ലോബിലും 2 പോലെ. ദാറ്റ് ഈസ് ദീസ് ആർ ദ 4 മൈക്രോസ്പൊറാൻജിയ. ഫസ്റ്റ് വൺ, സെക്കൻഡ് വൺ, തേർഡ് വൺ, ഫോർത്ത് വൺ. ഓക്കെ. സോ വാട്ട് ഈസ് ദ നെയിം ഓഫ് ദാറ്റ് സ്ട്രക്ചർ? കോർണറിൽ കാണുന്ന സ്ട്രക്ചറിന്റെ പേരാണ് മൈക്രോസ്പൊറാൻജിയ. അണ്ടർസ്റ്റുഡ്? ഔട്ടർ മോസ്റ്റ് ലെയർ ഈസ് എപ്പിഡർമിസ്. എപ്പിഡർമിസിന്റെ താഴെ കാണുന്ന ഭാഗം എൻഡോതീഷ്യം. ആൻഡ് മിഡിൽ ലെയർസ് ആർ ഓൾസോ സീൻ ദേ. ആഫ്റ്റർ ദാറ്റ് നെക്സ്റ്റ് ലെയർ ടപീറ്റം. ഇൻസൈഡ് ദർ ഈസ് എ ടിഷ്യൂ കോൾഡ് സ്പോറോജിനസ് ടിഷ്യൂ. സോ ഹൗ മെനി ലെയേഴ്സ് ആർ ദേർ? 4 ലെയേഴ്സ്. Outermost layer epidermis, next layer endothecium, next middle layers and fourth layer tapetum. Inside we can see which tissue? Sporogenous tissue.
This is the enlarged view of one microsporangium. ഇവിടെ ഓരോ പാർട്സും ക്ലിയർ ആയിട്ട് കാണാം. So let us study that. It is surrounded by how many layers? Yes, four layers. Four layers ഏതൊക്കെയാണ്? Epidermis, endothecium, middle layers and tapetum. ആദ്യത്തെ മൂന്ന് ലെയേഴ്സിൻ്റെയും ഫംഗ്ഷൻ പ്രൊട്ടക്ഷൻ ആൻഡ് ഹെൽപ്പ് ഇൻ ഡെഹിസൻസ് ഓഫ് ആന്തർ ടു റിലീസ് ദ പോളൻ. ദാറ്റ് ഈസ് ദ ഫംഗ്ഷൻ ഓഫ് എപ്പിഡോമിസ്, എൻഡോതീഷ്യം ആൻഡ് മിഡിൽ ലെയേഴ്സ്. എന്താണ് ഫംഗ്ഷൻ? പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്, അതേപോലെ ഡെഹിസൻസിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്താണ് ഡെഹിസൻസ്? ഡെഹിസൻസ് മീൻസ് ഓപ്പണിംഗ് എന്നർത്ഥം. അതായത് ഫൈനലി പോളൻ ഗ്രെയിൻസ് ഫോം ചെയ്ത് കഴിഞ്ഞാൽ അത് റിലീസ് ചെയ്യാൻ വേണ്ടി ഈ മൂന്ന് പാർട്സും ഓപ്പൺ ചെയ്യുന്നുണ്ട്. സോ ദ ഹെൽപ്പ് ഇൻ ഡെഹിസൻസ് ആൻഡ് ദ റിലീസ് ഓഫ് പോളൻ ഗ്രെയിൻസ്. നെക്സ്റ്റ് ഇന്നർ ലെയർ ടപീറ്റം. ടപീറ്റം നറിഷസ് ദ ഡെവലപ്പിംഗ് പോളൻ ഗ്രെയിൻ. വാട്ട് ഈസ് ദ ഫംഗ്ഷൻ ഓഫ് ടപീറ്റം? പോളൻ ഗ്രെയിനിന് ആവശ്യമായ ന്യൂട്രിയൻസ് പ്രൊവൈഡ് ചെയ്യുന്നുള്ളത് ടപീറ്റമാണ്. ഓക്കെ, സോ ടപീറ്റം ഈസ് പ്രൊവൈഡിംഗ് ന്യൂട്രീഷൻ for the developing pollen grain. When the anther is young, sporogenous tissue is seen here at the center of microsporangium. Anther young aayirikkina samayathu microsporangiyathinte centerilayi sporogenous tissue kaanam. Sporogenous tissue means a group of compactly arranged homogeneous cells, that is compactly arranged aanu, homogeneous aanu. Homogeneous means similar. Sporogenous tissue divide, differentiate, increase in size and form microspore mother cell or pollen mother cell. Sporogenous tissue divide ചെയ്ത് differentiate ചെയ്ത് size increase ചെയ്ത് microspore mother cell or pollen mother cell ആയി മാറും. Microspore mother cell or pollen mother cell undergo meiosis and form microspore tetrad. Microspore mother cell meiosis നടന്ന് microspore tetrad ആയി മാറും. The process of formation of microspore from a pollen mother cell through meiosis is called microsporogenesis. Microspore form ചെയ്യുന്ന പ്രോസസ്സിനെയാണ് മൈക്രോസ്പോറോജനസിസ് എന്ന് പറയാം. മൈക്രോസ്പോർ ടെട്രാഡ് മീൻസ് വാട്ട്? മൈക്രോസ്പോർസ് ആർ അറേഞ്ച്ഡ് ഇൻ ക്ലസ്റ്റർ ഓഫ് ഫോർ സെൽ, ദാറ്റ് ഈസ് മൈക്രോസ്പോർ ടെട്രാഡ്. മൈക്രോസ്പോർ ടെട്രാഡ് ഡിസോസിയേറ്റ് ആൻഡ് പോളൻ ഗ്രെയിൻസ് ആർ റിലീസ്ഡ്. ഫ്ലവർ, ഫ്ലവറിൻ്റെ ആൻഡ്രീഷ്യം ആണിത്. ആൻഡ്രീഷ്യം മീൻസ് സ്റ്റാമൻ. ഇറ്റ് ഹാസ് ഫിലമെൻ്റ് ആൻഡ് ആന്തർ. സോ നെക്സ്റ്റ് ആന്തറിൻ്റെ ട്രാൻസ്ഫർ സെക്ഷൻ ആണിത്. ഓക്കെ, സോ ദിസ് ഈസ് ദ ട്രാൻസ്ഫർ സെക്ഷൻ ഓഫ് ആന്തർ. നാല് മൈക്രോസ്പൊറാഞ്ചിയം കാണാം. ആൻഡ് ഹിയർ ഇൻസൈഡ് സ്പൊറോജിനസ് ടിഷ്യൂ ഇസ് ദർ. ഇറ്റ് ഫോംസ് വാട്ട്? പോളൻ മദർ സെൽ ഓർ മൈക്രോസ്പോർ മദർ സെൽ. ഈ പോളൻ മദർ സെൽ അല്ലെങ്കിൽ മൈക്രോസ്പോർ മദർ സെൽ ഡിവൈഡ് ചെയ്ത് ഡിഫറൻഷിയേറ്റ് ചെയ്ത് സൈസ് ഇൻക്രീസ് ചെയ്ത് കൺവേർട്ട് ചെയ്യും. എന്തായി കൺവേർട്ട് ചെയ്യും? മൈക്രോസ്പോർ ടെട്രാഡ് ആയി കൺവേർട്ട് ചെയ്യും. വൈറ്റ് ഇസ് കോൾഡ് ടെട്രാഡ് ബിക്കോസ് ഫോർ മൈക്രോസ്പോർസ് ആർ അറേഞ്ച്ഡ് ടുഗെദർ. ഈ നാല് മൈക്രോസ്പോർസും പിന്നീട് ഡെവലപ്സ് ഇൻ ടു പോളൻ ഗ്രെയിൻ. പോളൻ ഗ്രെയിൻ ആയി ഡെവലപ്പ് ചെയ്യും. ദിസ് ഇസ് ഹൗ പോളൻ ഗ്രെയിൻസ് ആർ ഫോമഡ്. അണ്ടർസ്റ്റുഡ്? ഇൻസൈഡ് ഈച്ച് മൈക്രോസ്പൊറാഞ്ചിയം സെവറൽ തൗസൻഡ്സ് ഓഫ് മൈക്രോസ്പോർസ് ഓർ പോളൻ ഗ്രെയിൻസ് ആർ ഫോമഡ്. അതായത് ഓരോ മൈക്രോസ്പൊറാഞ്ചിയത്തിലും ഒരുപാട് മൈക്രോസ്പോർസ് ഓർ പോളൻ ഗ്രെയിൻസ് ഫോം ചെയ്യുന്നുണ്ട്. ലേറ്റർ ആന്തർ ഡെഹിസൻസ് സമയത്ത് ഇവ പുറത്തേക്ക് റിലീസ് ചെയ്യും. ഡെഹിസൻസ് മീൻസ് വാട്ട്? ഓപ്പണിംഗ്. ഈ ഭാഗം മൂന്ന് ലെയേഴ്സും ആദ്യത്തെ മൂന്ന് ലെയേഴ്സും ഓപ്പൺ ചെയ്ത് പോളൻ ഗ്രെയിൻസ് പുറത്തേക്ക് റിലീസ് ചെയ്യും. വിച്ച് ഓൾ ത്രീ ലെയേഴ്സ് ഹെൽപ്സ് ഇൻ ഡെഹിസൻസ്? എപ്പിഡോമിസ്, എൻഡോതീഷ്യം ആൻഡ് മിഡിൽ ലെയേഴ്സ്. ദീസ് ആർ സം ഓഫ് ദ മൈക്രോസ്കോപ്പിക് ഫിഗേഴ്സ് ഓഫ് പോളൻ ഗ്രെയിൻസ്. പോളൻ ഗ്രെയിൻസ് ആർ നോട്ട് സെയിം. ദേ ഡിഫർ ഇൻ സൈസ്, ഷേപ്പ്, കളർ, ഡിസൈൻ എക്സെട്ര. ടിപ്പിക്കൽ പോളൻ ഗ്രെയിൻ എങ്ങനെയാണെന്ന് നോക്കാം. ദാറ്റ് ഈസ് ഇറ്റ് ഈസ് സ്ഫെറിക്കൽ ഇൻ ഷേപ്പ്. ജനറലി ദേ ആർ സ്ഫെറിക്കൽ ഇൻ ഷേപ്പ് ആൻഡ് ഡയമീറ്റർ 25 to 50 micrometers ആണ്. ഇറ്റ് ഹാസ് ഡിഫറെൻറ്റ് ലെയേഴ്സ് ലൈക്ക് എക്സൈൻ, ഇൻടൈൻ ആൻഡ് ടു ന്യൂക്ലിയസ്, വെജിറ്റേറ്റീവ് സെൽ ആൻഡ് ജനറേറ്റീവ് സെൽ. ആൻഡ് ഇറ്റ് ഹാസ് ജേം പോൾസ്. സോ ഫസ്റ്റ് വി ക്യാൻ സ്റ്റഡി അബൌട്ട് എക്സൈൻ. ദാറ്റ് ഈസ് ദ ഔട്ടർ മോസ്റ്റ് ലെയർ. ഹാർഡ് ആയിട്ടുള്ള ഔട്ടർ ലെയർ ആണ് എക്സൈൻ. It is made up of sporopollenin. Sporopollenin is one of the most resistant organic material. ഏറ്റവും resistant ആയ ഒരു organic material ആണ് sporopollenin. Sporopollenin-നെ ഡീഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു എൻസൈമും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. പോളൻ ഗ്രെയിൻസ് ആർ വെൽ പ്രിസർവ്ഡ് ആസ് ഫോസിൽസ് ബിക്കോസ് ഓഫ് ദ പ്രസൻസ് ഓഫ് സ്പോറോപൊളനിൻ. സ്പോറോപൊളനിൻ കാരണം പോളൻ ഗ്രെയിൻസ് ആർ പ്രിസർവ്ഡ് ആസ് ഫോസിൽസ്. നെക്സ്റ്റ്, ദ ഇന്നർ ലെയർ ഓഫ് പോളൻ ഗ്രെയിൻസ് കോൾഡ് ഇൻടൈൻ.
It is thin and continuous and it is made up of what? Cellulose and pectin. രണ്ടാമത്തെ ലെയർ ആണ് ഇൻടൈൻ ആൻഡ് ഇറ്റ് കണ്ടെയ്ൻസ് സെല്ലുലോസ് ആൻഡ് പെക്ടിൻ. ദ സൈറ്റോപ്ലാസം ഓഫ് പോളൻ ഗ്രെയിൻ ഈസ് സറൗണ്ടഡ് ബൈ എ പ്ലാസ്മ മെംബ്രെയിൻ. ഓക്കെ, പോളൻ ഗ്രെയിനിന്റെ സൈറ്റോപ്ലാസം കവർ ചെയ്തിട്ട് ഒരു പ്ലാസ്മ മെംബ്രെയിൻ കാണാം. ആൻഡ് വെൻ ദ പോളൻ ഗ്രെയിൻ ഇസ് മെച്ചുവർ ഇറ്റ് കണ്ടെയ്ൻ ടു സെൽ, വെജിറ്റേറ്റീവ് സെൽ ആൻഡ് ജനറേറ്റീവ് സെൽ. പോളൻ ഗ്രെയിൻ മെച്ചുവർ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് രണ്ട് സെൽസ് കാണാം, വെജിറ്റേറ്റീവ് സെൽ ആൻഡ് ജനറേറ്റീവ് സെൽ. വെജിറ്റേറ്റീവ് സെൽ ഈസ് ബിഗ്ഗർ, ഇറ്റ് ഹാസ് അബണ്ടൻറ്റ് ഫുഡ് റിസർവ് ആൻഡ് ഇറ്റ് ഹാസ് എ ലാർജ് ഇറഗുലർലി ഷേപ്ഡ് ന്യൂക്ലിയസ്. വെജിറ്റേറ്റീവ് സെൽ ബിഗ്ഗർ ആണ്, അതിനകത്ത് ഒരുപാട് ഫുഡ് റിസർവ് ഉണ്ട്, പിന്നെ അതിനകത്തുള്ള ന്യൂക്ലിയസ് ഇറഗുലർലി ഷേപ്ഡ് ആണ്. ദ ജനറേറ്റീവ് സെൽ ഇസ് സ്മോൾ ആൻഡ് ഫ്ലോട്ട് ഇൻ ദ സൈറ്റോപ്ലാസം ഓഫ് ദ വെജിറ്റേറ്റീവ് സെൽ. ജനറേറ്റീവ് സെൽ ചെറുതാണ്, അത് സൈറ്റോപ്ലാസത്തിൽ ഫ്ലോട്ട് ചെയ്ത് കാണും. ആൻഡ് വാട്ട് ഈസ് ജേം പോർ? പ്ലേസ് വെയർ സ്പോറോ പൊലിൻ ഈസ് ആബ്സെന്റ്. എക്സൈൻ്റെ ഭാഗമാണ് ജേം പോർ. വെയർ സ്പോറോ പൊളിൻ ഈസ് ആബ്സെന്റ്, സ്പോറോ പൊളിൻ കാണാത്ത ഭാഗമാണ് ജേം പോർ. 60% ഓഫ് ആൻജിയോസ്പേംസ് പോളൻ ഗ്രെയിൻസ് ആർ ഷെഡ് അറ്റ് ദിസ് ടു സെൽഡ് സ്റ്റേജ്. ദാറ്റ് ഈസ് പോളൻ ഗ്രെയിൻസ് ഈ രണ്ട് സെൽഡ് സ്റ്റേജിലാവുമ്പം റിലീസ് ആകും. But in 40% of the species, generative cell divides mitotically to form two male gametes, that is three-celled stage. But baakiyulla species il generative cell divide eythu rendu male gamete form eyum. So that means three-celled stage. Edokkiyanu vegetative cell and these two newly formed male gametes. Pollen grains of many species cause severe allergies and bronchial afflictions in some people, often leading to chronic respiratory disorders, ആസ്മ, ബ്രോൺകൈറ്റിസ് എക്സെട്ര. ഈ പോളൻ ഗ്രെയിൻസ് ചില ആൾക്കാർക്ക് അലർജി ഉണ്ടാക്കും. സാധാരണ പൂവൊക്കെ മണത്ത് നോക്കിയാൽ സ്നീസ് ചെയ്യുന്ന കാണാം. സോ ദാറ്റ് മീൻസ് വാട്ട്? പോളൻ ഗ്രെയിൻസ് ആർ കോസിങ് അലർജി ടു സം പേഴ്സൺസ് ആൻഡ് ഓൾസോ ലീഡിങ് ടു ക്രോണിക് റെസ്പിറേറ്ററി ഡിസോർഡേഴ്സ്. ഏതൊക്കെ ഡിസോർഡേഴ്സിന് കാരണമാവുന്നുണ്ട്? ആസ്മ, ബ്രോൺകൈറ്റിസ് എക്സെട്ര. ഇറ്റ് മേ ബി മെൻഷൻ ദാറ്റ് പാർത്തീനിയം ഓർ കാരറ്റ് ഗ്രാസ് ദാറ്റ് കെയിം ടു ഇന്ത്യ ആസ് എ കണ്ടാമിനേറ്റ് വിത്ത് ഇമ്പോർട്ടഡ് വീറ്റ് ഹാസ് ബിക്കം യുബിക്യൂറ്റിയസ് ഇൻ. ഇമ്പോർട്ട് ചെയ്ത വീറ്റിന്റെ കൂടെ ഇന്ത്യയിലേക്ക് വന്ന ഒരു പ്ലാന്റ് ആണ് പാർത്തീനിയം ഓർ കാരറ്റ് ഗ്രാസ്. ആക്ച്വലി ഇറ്റ്സ് പോളൻ ഈസ് കോസിങ് അലർജി, ദാറ്റ് ഈസ് യുബിക്യൂറ്റിയസ് ഇൻ ഒക്കറൻസ് മീൻസ് ഇറ്റ് ഈസ് സീൻ എവ്രിവെയർ. സോ ദാറ്റ് ഈസ് ആക്ച്വലി കോസിങ് അലർജി. Pollen grains are rich in nutrients. It has become a fashion in recent years to use pollen tablet as food supplements. Pollen grains il oru paadu nutrients kaanam, adu undu adu food supplement aayi use cheyyunnundu. In western countries, a large number of pollen products in the form of tablet and syrup are available in the market. Western countries lokke aanengil pollen product tablet aayum syrup aayum market il available aanu. Pollen consumption has been claimed to increase the performance of athlete and race horses. Athlete's performance increase cheyanum racing in use cheyna horses's performance increase cheyanum vendi pollen products use cheyunnund. So pollen grains form edu release edu kaynu fertilization nadakkanengile pollen grains should reach where? Stigma and then to the ovary. പോളൻ ഗ്രെയിൻസ് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര സമയം വരെ അത് വയബിലിറ്റി കീപ്പ് ചെയ്യും? വയബിലിറ്റി മീൻസ് സർവൈവ് ചെയ്യും, എത്ര സമയം വരെ സർവൈവ് ചെയ്യും. ദാറ്റ് ഈസ് ഡിഫറെൻറ്റ്, ദാറ്റ് ഡിപ്പെൻഡ്സ് ഓൺ ടെമ്പറേച്ചർ ആൻഡ് ഹ്യൂമിഡിറ്റി. ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഒരു പോളൻ ഗ്രെയിനിന്റെ വയബിലിറ്റി. ഓക്കെ, ഇൻ സം സെറിയൽസ് സച്ച് ആസ് റൈസ് ആൻഡ് വീറ്റ് പോളൻ ഗ്രെയിൻസ് ലോസ് വയബിലിറ്റി വിതിൻ 30 minutes ഓഫ് ദെയർ റിലീസ്. ആൻഡ് ഇൻ സം മെമ്പേഴ്സ് ഓഫ് റൊസേഷ്യ, ലെഗുമിനോസിയ ആൻഡ് സൊളനേഷ്യ, ദേ മെയിൻറ്റെയിൻ വയബിലിറ്റി ഫോർ മന്ത്സ്. സിറിയൽസിന്റെ കേസിലാണെങ്കിൽ പോളൻ ഗ്രെയിൻസ് 30 മിനിറ്റിന് ശേഷം അതിന്റെ വയബിലിറ്റി നഷ്ടപ്പെടും. പക്ഷേ റൊസേഷ്യ, ലെഗുമിനോസിയ, സൊളനേഷ്യ മെമ്പേഴ്സിലാണെങ്കിൽ വയബിലിറ്റി റിമെയിൻസ് ഫോർ എബൌട്ട് മന്ത്സ്. ഹ്യൂമൻ ബീങ്സിന്റെ കേസിൽ സെമെൻ അല്ലെങ്കിൽ സ്പേംസ് ഒക്കെ സ്റ്റോർ ചെയ്യുന്ന പോലെ തന്നെ പോളൻ ഗ്രെയിൻസും ഒരുപാട് കാലം സ്റ്റോർ ചെയ്യാൻ പറ്റും. ദാറ്റ് ഈസ് പോളൻ ഗ്രെയിൻസ് ആർ സ്റ്റോർഡ് ഫോർ ഇയേഴ്സ് ഇൻ ലിക്വിഡ് നൈട്രജൻ. സച്ച് സ്റ്റോർഡ് പോളൻ ക്യാൻ ബി യൂസ്ഡ് ആസ് പോളൻ ബാങ്ക്സ് സിമിലർ ടു സീഡ് ബാങ്ക് ഇൻ ക്രോപ്പ് ബ്രീഡിംഗ് പ്രോഗ്രാംസ്. പല പോളൻസ് പോളൻ ബാങ്കിൽ സൂക്ഷിച്ചു വെക്കാം, സീഡ് ബാങ്ക് ഒക്കെ പോലെ, സീഡ് ബാങ്ക്, ജീൻ ബാങ്ക് എക്സെട്ര. അണ്ടർസ്റ്റുഡ്?